നോർത്ത് ഈസ്റ്റിലെ വിശേഷങ്ങളുമായി ജോസ് wanderlust ഒഡീസി. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, നിങ്ങളെല്ലാവരും അത് വാച്ച് ചെയ്യുക. മേഘാലയ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ആദ്യമായി കാണുന്ന ഒരു വാട്ടർഫോൾസ് ആണ് നോക്കാലിക്ക വാട്ടർഫോൾ. ആ വാട്ടർഫോൾസിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ വാട്ടർഫോൾസിന് വർഷത്തിലെ 2 ടൈപ്പിലെ ഫേസ് നമുക്ക് കാണാൻ പറ്റും. ഒന്ന് ക്ലിയർ വാട്ടർ ആൻഡ് ബ്യൂട്ടിഫുൾ വ്യൂ. അനദർ വൺ ഈസ് നമ്മൾക്ക് ഏറ്റവും മഴ പെയ്ത് കുത്തി വലിക്കുന്നത്. അപ്പോൾ ഈ 2 വ്യൂസ് ആണുള്ളത്. നമ്മളിന്ന് കാണാൻ പോകുന്നത് ക്ലിയർ വാട്ടർ എന്നുള്ള കൺസെപ്റ്റിലുള്ള വാട്ടർഫോൾസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കൊന്ന് പോയി കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ വാച്ച് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷില്ലോങ് സിറ്റിയിൽ നിന്നും നമ്മൾ ഒരു 20 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു വയർ കിട്ടും. അവിടുന്ന് റൈറ്റിലേക്ക് ടേൺ ചെയ്യുക. ആ റൈറ്റിലേക്ക് ടേൺ ചെയ്ത് പോകുന്ന സ്ഥലത്തിനെ പറയുന്ന പേരാണ് സോഹ്ര. നമ്മൾ മലയാളികൾ ചിറാപ്പുഞ്ചി എന്നാണ് അധികം ഉപയോഗിക്കുന്നത്. വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ചിറാപ്പുഞ്ചി എന്ന് എഴുതി വെച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും സോഹ്ര എന്ന് എഴുതി വെച്ചു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ആ പേര് സോഹ്ര എന്ന് പറയുന്ന ഏരിയയിലാണ് നിരവധിയായ വാട്ടർഫോൾസുകളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഇതുപോലെ ഒരു ബ്രിഡ്ജ് കിട്ടും. ആകെ ഒരു ബ്രിഡ്ജേ ഉള്ളൂ. ഈ ബ്രിഡ്ജ് കിട്ടുമ്പോൾ ഇതിൻ്റെ ഒരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്നാണ് വ്യൂസ് തുടങ്ങുന്നത്. മേഘാലയയുടെ വ്യൂ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. റൈറ്റ് സൈഡിൽ ഒരു കോഫി ഷോപ്പും വാഷ്റൂമും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് ഉപയോഗിക്കാം. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചെങ്കുത്തായ മലകളാണ്. ഈ മലകൾക്ക് നടുവിലൂടെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. അതായത് മേഘത്തെ തൊട്ടുരുമുന്ന മലകളും ലാൻഡ്സ്കേപ്പുകളും കണ്ട് നമ്മൾ പോകുമ്പോൾ നമ്മളിന്ന് പോകുന്ന സ്ഥലത്തിൻ്റെ പേരാണ് നോഹ്കാലിക്കൈ ഫാൾസ്. ഇവിടുത്തെ കഥകളിൽ നോഹ്കാലിക്കൈ വാട്ടർഫോൾസ് എന്ന് പറഞ്ഞാൽ അമ്മയുടെ കണ്ണീരിൻ്റെ വെള്ളച്ചാട്ടം എന്നാണ്. ആ കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ലിക്ക എന്ന സുന്ദരിയായ ഒരു യുവതി, കഠിനാധ്വാനിയായ ഒരു യുവതി ഈ ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. അവളുടെ ഭർത്താവ് മരിച്ചുപോയി. ഒരു പെൺകുട്ടിയാണ് ഉണ്ടായിരുന്നത്. മകൾക്ക് അച്ഛൻ്റെ സ്നേഹം ആവശ്യമാണെന്ന് മനസ്സിലാക്കി അവൾ 2ാമത് വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ച് കുറച്ച് നാൾ സന്തോഷത്തോടെ പോയെങ്കിലും ഈ ലിക്ക വളരെയധികം മകളെ സ്നേഹിക്കുന്നുവെന്ന് മനസ്സിലാക്കി ഭർത്താവിന് അസൂയ പൂണ്ട് നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് ഈ യുവതി ജോലിക്ക് പോകുന്ന സമയം 1 മിനിറ്റ്. ഇതാണ് സോഹ്ര ജംഗ്ഷൻ. ഇവിടുന്ന് റൈറ്റിലേക്ക് 5 കിലോമീറ്റർ ആണ് നോഹ്കാലിക്കൈ വാട്ടർഫോൾസിലേക്കുള്ളത്. ഇതൊരു 1 വേ റൂട്ടാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നോഹ്കാലിക്കൈ വാട്ടർഫോൾ. വൺ ഓഫ് ദ ബ്യൂട്ടിഫുൾ വാട്ടർഫോൾസ് ഇൻ ഇന്ത്യ. ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് ഇന്ത്യയിലെ ഈ നോഹ്കാലിക്കൈ വാട്ടർഫോൾ. നിങ്ങൾക്ക് കാണാം, സുന്ദരമായ വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളം താഴെ തൊടുന്നതിന് മുമ്പേ തന്നെ പറന്ന് പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് ഡിസംബർ ജനുവരി സമയങ്ങളിൽ വരുമ്പോൾ എന്ത് സുന്ദരമാണെന്ന് അറിയാമോ? എന്ത് രസകരമായിട്ടുള്ള സ്ഥലം. ഇവിടെ ഗാർബേജുകളില്ല, ഒന്നുമില്ല. അപ്പോൾ കഥ തുടങ്ങുന്നത് എങ്ങനെ? അസൂയ പൂണ്ട് ഈ ഭർത്താവ് ഈ കുട്ടിയെ കൊല്ലുകയും അതിൻ്റെ മാംസം കറി വെക്കുകയും ചെയ്യുന്നു. ഈ കറി വെച്ച് കഴിയുമ്പോൾ ഈ ഭാര്യ ജോലി കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ മാംസം വെച്ച കറിയുണ്ട്, അതെല്ലാം കൂട്ടി വയർ നിറച്ച് ഭക്ഷണം കഴിക്കുന്നു. മകളെ അന്വേഷിക്കുമ്പോൾ മകൾ പുറത്ത് കളിക്കുകയാണെന്ന് പറയുന്നു. അതിനുശേഷം ഇവർക്ക് ഒരു സ്വഭാവമുള്ളത്, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവർ വെറ്റിലയും അടക്കയും മുറുക്കും. അങ്ങനെ വെറ്റില അടക്ക വയ്ക്കുന്ന കൊട്ടയെടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു തെളിവ് അവശേഷിച്ചിരുന്നു, ആ കുട്ടിയുടെ വിരൽ. ഈ വിരൽ കണ്ടതും ഈ അമ്മയ്ക്ക് മനസ്സിലായി സ്വന്തം മകളെയാണ് ഭക്ഷിച്ചിരിക്കുന്നത്. ഒരു ഭ്രാന്തിയെ പോലെ ഓടി ഈ നോഹ്കാലിക്കൈ വാട്ടർഫോൾസിന്റെ ഈ വെള്ളം ഒഴുകുന്ന ഭാഗത്തു നിന്ന് താഴേക്ക് ചാടി. അത് അങ്ങനെയാണ് ഈ പേര് വന്നതെന്ന് പറയുന്നത്. നോ എന്ന് പറഞ്ഞാൽ ഖാസി ലാംഗ്വേജിൽ ചാടുക. ക എന്ന സ്ത്രീയെ പറയുന്നു. ലിക്ക എന്ന യുവതിയുടെ പേര് നോഹ്കാലിക്കൈ എന്ന പേരുണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ വശം ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറാണ്. വെള്ളം ഒഴുകി പോകുന്നത് ബംഗ്ലാദേശിലേക്കാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പാർക്കിലേക്ക് വരുന്നതിന് 50 രൂപയാണ് ടിക്കറ്റ് ഫീസ് വരുന്നത്. അതുപോലെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യമുണ്ട്. ഈ സോഹ്രയിൽ നിന്ന് നോഹ്കാലിക്കൈ വാട്ടർഫോൾസിലേക്ക് ഒറ്റ റോഡേ ഉള്ളൂ. അത് വന്ന് അവസാനിക്കുന്നത് ഈ വാട്ടർഫോൾസിലാണ്. അതുപോലെ തന്നെ ഈവനിങ്ങിലെ സൺസെറ്റ് വളരെ ബ്യൂട്ടിഫുൾ ആണ്.
ബംഗ്ലാദേശ് വ്യൂവോടുകൂടിയുള്ള സൺസെറ്റ് നമുക്ക് കാണാം. യാത്രാ സൗകര്യമാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. അല്ലെങ്കിൽ നമുക്ക് സൺസെറ്റ് ഒക്കെ കണ്ടിട്ട് സാവധാനത്തിൽ പോകാം. അതായത് സ്വന്തം വണ്ടിയിലാണ് വരുന്നതെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിക്കുകയാണെങ്കിൽ നമ്മൾ സൺസെറ്റ് കണ്ടു കഴിഞ്ഞ് വരുമ്പോൾ വണ്ടി ഉണ്ടാകില്ല, നമ്മൾ അവിടെ തങ്ങാനും സൗകര്യമില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിസംബർ ജനുവരി സമയത്താണ് നൊക്കാലിക്ക വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ആ വെള്ളം ഒഴുകുന്ന പോയിന്റ് കണ്ടു, ഞാൻ നേരത്തെ കാണിച്ച ആ പോയിന്റിലേക്കൊക്കെ നമുക്ക് ട്രക്ക് ചെയ്യാം. ഏതാണ്ട് 3 മണിക്കൂറാണ് ട്രക്കിംഗ് ടൈം വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ് അവിടുന്ന്. അതുപോലെ തന്നെ നമ്മൾ വന്നു കഴിയുമ്പോൾ ഇവിടെ ഈ പാർക്കിംഗ് ഏരിയയിൽ ഒരുപാട് കസി ക്രാഫ്റ്റുകളൊക്കെ ഉണ്ട്. എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലെ പോലെ തന്നെ കുറച്ച് എക്സ്പെൻസീവ് ആണ്, എങ്കിൽ തന്നെയും നല്ല ഐറ്റംസ്, അതായത് ഇവിടെ ട്രഡീഷണൽ ഐറ്റംസ് നമുക്കിവിടെ ലഭിക്കും. അതുപോലെ തന്നെ ഏത് സമയത്ത് വന്നാലും നല്ല തണുത്ത കാറ്റുണ്ടാവും. പുള്ളോവർ എടുക്കാൻ മറക്കരുതേ. നോർത്ത് ഈസ്റ്റിലെ വിശേഷങ്ങളുമായി ജോസ് വണ്ടർലസ് ഒഡീസി.